പേര് നമ്പർ കറക്റ്റോ 11BJ196 കറക്റ്റ് ആയിട്ട് നമ്പറോ ഇല്ല ഫ്രണ്ടിൽ 0 ഇട്ടാൽ அந்த നമ്പർ വരും ഡിജിറ്റൽ നമ്പർ വരുമില്ല ഇത് ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ട്രിപ്പിലെ 3ാമത്തെ ദിവസമാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ്. ഊട്ടി നമ്മൾ നേരെ കൊടൈക്കനാലിൽ പോവാണ്. ഊട്ടി നമ്മൾ അധികം കറങ്ങാനും കാര്യങ്ങളും നിൽക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഒന്നാമത് ക്ലാസ് ഉണ്ട്. നമുക്ക് തിങ്കളാഴ്ചയെങ്കിലും എനിക്ക് ക്ലാസ്സിന് കയറണം. പിന്നെ ഈ നേരെ കൊടൈക്കനാലിലേക്ക് പോവാണെന്ന് നമ്മൾ തീരെ കറങ്ങാൻ നിൽക്കുന്നില്ല. ഇവിടെയാണ് നമ്മൾ റൂം എടുത്തത്. ഊട്ടി ടൗണിൽ തന്നെയാണ് റൂം എടുത്തത്. പുറത്തൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. റൂമിൽ നിന്ന് വിൻഡോ കൂടെ നോക്കുമ്പോൾ ഇതാണ് കാണുന്നത്. പുറത്തൊരു ബിൽഡിങ് കാണുന്നുണ്ട്. പിന്നെ ഇവിടേക്ക് പ്രത്യേകിച്ച് കാണാൻ മാത്രമൊന്നുമില്ല. ഈ ബിൽഡിങ്ങുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ റൂം എടുത്തിരിക്കുന്നത് ഈ ഊട്ടി ടൗണിൽ തന്നെ ബ്ലൂ ബേർഡ് എന്ന് പറഞ്ഞ ഹോട്ടലിലാണ്. ഇവിടെ ഏകദേശം റേറ്റ് വരുന്നത് 1800 രൂപയാണ് ഒരു ദിവസത്തേക്ക് റേറ്റ് വരുന്നത്. ഒരു നൈറ്റിലേക്ക് 1800 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ബാഗും കാര്യങ്ങളൊക്കെ ഫുള്ള് പാക്ക് ചെയ്തിട്ട് ബാക്കി പരിപാടി നോക്കാം. ഓക്കെ, ബാഗും കാര്യങ്ങളെ ഫുള്ള് പാക്ക് ചെയ്തെടുത്ത് ഇനി പോകാനുള്ള പരിപാടി നോക്കാം. ഓക്കെ, ഹെൽമെറ്റ് എടുത്തോ. സീസൺ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഒടുക്കത്തെ തണുക്കൂടെ. സ്വെറ്ററൊന്നും ഇല്ലാണ്ട് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ഞാൻ തന്നെ ഇപ്പോൾ ഇവിടെ ഈ സ്വെറ്റർ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ജാക്കറ്റ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലൊരു ഷർട്ടും ഉണ്ട്. എന്നിട്ട് തണുപ്പ് നല്ല രീതിയിൽ അറിയുന്നുണ്ട്. ടൈം ഇപ്പോൾ ഏകദേശം 9 മണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നേരെ ഫുഡ് കഴിക്കുക, അടുത്ത പരിപാടി പോവുക. നേരെ എന്താ വെച്ചപ്പോൾ പഴനിയിലേക്ക് റൂം എടുക്കണ്ടാവുക. പഴനി റൂം എടുത്ത് ചിലപ്പോൾ നാളെ കൊടൈക്കനാലിൽ പോകും, അല്ലെങ്കിൽ ഡയറക്റ്റ് ഇന്ന് കൊടൈക്കനാലിൽ പോകും. പിന്നെ റൂമിൻ്റെ കീയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വണ്ടിയിൽ ബാഗും കാര്യങ്ങളൊക്കെ കെട്ടണം, സെറ്റാകണം. നമ്മളെ വണ്ടിയും കാര്യങ്ങൾ ഫുള്ള് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വണ്ടി ഫുൾ സെറ്റ്, ഓൾ സെറ്റ്, ഞാനും സെറ്റ്. പിന്നെ ഇവിടെ നിന്ന് നേരെ മേട്ടുപ്പാളയം വഴി, മേട്ടുപ്പാളയല്ലേ പോകുന്നത്, എന്നിട്ട് ഉടുമൽപേട്ട്, മേട്ടുപ്പാളയം ഇവിടെ നിന്ന് നേരെ മേട്ടുപ്പാളയം പോകും. അവിടെ നിന്ന് നിന്നിട്ട് ഉടുമൽപേട്ട് വഴി പോയി, ഉടുമൽപേട്ട് വഴി പോയിട്ട് പിന്നെ അവിടുന്ന് പഴനിയിലേക്കാണ് പോകുന്നത്. പഴനിയിലേക്ക് മിക്കവാറും റൂം എടുക്കേണ്ടത് ആവൂല, ഞാൻ അധികം ദൂരം ഓടിക്കുക. ഓക്കെ, അപ്പം ഇനി പോവാം. ഗൈസ് അങ്ങനെയൊക്കെ ഫുള്ള് സെറ്റായിട്ടുണ്ട്. നേരെ പോവാം. ആദ്യം ഒന്ന് ഫുഡ് കഴിക്കാറുണ്ട്. ഫുഡ് കഴിച്ചിട്ട് ഇന്നലെ പോയിട്ട് തന്നെയല്ലേ പോകുന്നത്. ഓക്കെ ഗായ്സ്, നമ്മൾ ഇന്നലെ രാത്രി ഫുഡ് കഴിച്ച സ്ഥലമാണ് JJ ഹോട്ടൽ. അവിടെ തന്നെ പോയിട്ട് രാവിലെ ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് നമ്മളെ നിന്ന ഹോട്ടലിന് ആകെ ഒരു 50 മീറ്റർ അങ്ങനെ ഹോട്ടലിലേക്ക് ഉള്ളൂ, ഫുഡ് കഴിക്കാൻ ഹോട്ടലിലേക്ക്. ഇതും കുഴപ്പമില്ലാത്ത ഫുഡ് തന്നെയാണ് ഇന്നലെ കിട്ടിയത്. ഇന്നലെ ഞാനും ഫ്രൈഡ് റൈസ് കഴിച്ച്, പിന്നെ ഒരു ചപ്പാത്തിയും കഴിച്ച്. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ പോയിട്ട് വല്ല മസാല ദോശയോ ഗീ റോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചിരിക്കുക. ഇല്ല, വെരി ഗുഡ്. അങ്ങോട്ടാ ഇവിടെ ഫുഡില്ല. പിന്നെ നമുക്ക് അടുത്ത സ്ഥലം നോക്കി പോവാം. ഇവിടെ നല്ല രീതിയിൽ മഞ്ഞുണ്ട്. മഞ്ഞല്ല, കോടാന്ന് പറയാം. നിങ്ങൾക്ക് നേരല്ലേ പോണ്ടേ? എന്ത് മിനിറ്റാണോ
ഒക്കെ പറഞ്ഞു 2 ഹെൽമെറ്റ് ഇല്ലാത്തതിന് പിടിച്ച് നമ്മളെ അടിപൊളി ഇറങ്ങ് നല്ല കാര്യം ഹെൽമെറ്റ് കൈമ പിടിച്ചിരിക്കാണ്ട് வண்டி யார் சொல்றது வண்டி யாருடைய பேர்ல இருக்கு എൻ്റെ பேர் நம்பர் கரெக்டோ 11 BJ 196 கரெக்ட் வெயிட் நம்பரா இல்ல ஃப்ரண்ட்ல 0 இட்டாதான் அந்த நம்பர் வரும் டிஜிட்டல் நம்பர் வரும் இல்ல இது 3 டிஜிட்டல் 4 டிஜிட்டல் வரும் ആർസി ബുക്ക് ഉണ്ട് 3 டிஜிட்டல் நம்பர் தான் இது അതിന് 3 டிஜிட்டல் 3 இல்ல 4 டிஜிட்டல் வரும் நம்பர் 0 ஃப்ரண்ட்ல 0 போட்டு കേരള ആർട്ടി തന്ന നമ്പർ അത് யாரோட பேர்ல இருக்கு എൻ്റെ പേരില് உங்க பேரு അശ്വിൻ அஸ்வின் K11 BJ 0196 போட்டு இட்டாதான் உங்க பேர் வரும் ஓகே 0196 அந்த பேர் இட்டாதான் உங்க நம்பர் வரும் இல்ல உங்க அட்ரஸ் வராது വണ്ടിന് ആർസി വയ്ക്കാ പോരെ சரிയോ വണ്ടിന് ആർസി വയ്ക്കാ പോരെ வருமா காட்டும் காட்டும் வெயிட் വണ്ടിന് ആർസി 196 196 ആർസി വയ്ക്കാ പോരെ காசு ஓபன் ஆச்சு ஓகேல தான் நீங்க பேர் வரும் அஸ்வின் பேர் இல்லைன்னு வராது தான் உங்களுக்கு பேர் வரும் இல்லைன்னு பேர் வராது அஸ்வின் இவர் மொபைல் நம்பர் 7356 7356 88 3511 3511 ആ ഇതുകൂടി ലൈസൻസ് അതാ ആർസി ബുക്ക് അതാണ് ஆர்சி நம்பரு ஓகே டிஜிட்டலில் மிஷினில் இந்த மாதிரி ஆன்லைன் போகும்போது 0 இட்டால் தான் இந்த நம்பர் வரும் இல்லைன்னு வராது ஓகே ஆர்சி நம்பர் ஓகே அதில் 0 இட்டால் தான் இதில் டீட்டெயில் வரும் லைசன்ஸ் தரு ഹെൽമെറ്റ് ഹെൽമെറ്റ് വേണമല്ലേ ഡബിൾ ഹെൽമെറ്റ് ഇവിടേക്ക് ഡബിൾ ഹെൽമെറ്റ് വേണം ഇതോ അതனால 100 റുപ്പീസ് ഫൈൻ ഏറ്റിംഗ് കാർഡ് 100 റുപ്പീസ് ഒന്ന് കയ്യിലെ പൈസ വാങ്ങാതെ only card ഇത് കട്ടണ്ട ഇനി 16 വാ ഗായ്സ് ഇവിടെ ഉള്ളവർ പറയുന്നത് 4 ഡിജിറ്റ് വേണം എന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ ആർസി ബുക്കിലാണെങ്കിൽ KL 11 BJ 196 എന്നേ ഉള്ളൂ. പക്ഷെ ഇവർക്ക് അടിച്ചു നോക്കുമ്പോൾ കിട്ടുന്നില്ല 0 196 ആ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് KL 11 BJ 196 വേണമെന്നാണ് പറയുന്നത് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ എൻ്റെ ആർസി ബുക്ക് നോക്കുമ്പോഴാണെങ്കിൽ
196 മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനങ്ങനെയാണ് അടിച്ചത്. ഞാൻ 196 മാത്രമേ അടിച്ചുള്ളൂ, 0 ഒന്നും അടിച്ചില്ല. RC അങ്ങനെ ഇല്ലല്ലോ. ഓക്കെ, ഹെൽമെറ്റ് ഇടാത്തതിൻ്റെ ഒരു 100 ഫൈന് കിട്ടിയിട്ടുണ്ട്. അത് കൊടുത്ത് ഹെൽമെറ്റ് കൈമ പിടിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ഫുഡ് കഴിക്കുള്ള സ്പോട്ട് നോക്കണം. ഫുഡ് കഴിക്കണം, നല്ല രീതിയിൽ വിശക്കുന്നുമുണ്ട്. ഹെൽമെറ്റ് ഇട്ടാ ഹോട്ടലിൽ നിർത്തിയിട്ടുണ്ട്. ഹോട്ടൽ അഞ്ചപ്പാർ. ഇവിടെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഓക്കെ, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും. നല്ല വിശക്കുന്നുമുണ്ട്. പിന്നെ ഫുഡ് എത്തിയിട്ടുണ്ട്. നമ്മൾ മസാല ദോശയാണ് ഓർഡർ ചെയ്ത്. അതിൻ്റെ ഫുഡ് എത്തിയിട്ടില്ല, പാടുണ്ടോ. ഓക്കെ, പിന്നെ ഫുഡ് നല്ല രീതിയിൽ വിശപ്പുണ്ട്. വിശന്നിട്ടാണ് കണ്ണ് കാണുന്നില്ല, അമ്മാര് വിശപ്പാ. വയറ്റുനിന്ന് എന്തൊക്കെ ആവുന്നുണ്ട്, ഒരു ആന്തലയ്ക്കുക. അപ്പോൾ ഇനി ഫുഡ് കഴിക്കുക. അവിടെ എത്തിയല്ലോ, അവിടെ സെറ്റ്. ഇപ്പോൾ നമുക്കിവിടെ മസാല ദോശനെ പോലെ ചട്നി കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാണ്, അടിപൊളി. ഇനി ബില്ല് വരുമ്പോൾ അതിൽ അടിപൊളിയാവും. സെറ്റ്. ഇപ്പോൾ നമ്മൾ ഊട്ടി പഴഞ്ഞി ഹൈവേയിലാണുള്ളത്. ഹൈവേയിലുള്ള ഹോട്ടൽ അനഞ്ചപ്പാർ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഹോട്ടലിനാണ് പേര്. അപ്പം നല്ല ഫുഡ് കഴിച്ചാട്ടെ. ഓക്കെ, സെറ്റ് ഒന്നും പറയാനില്ല. ഇതിങ്ങനെ എടുക്കുക, ഒരു പീസും കൂടെ മുറിക്കുക, എന്നിട്ട് കുറച്ച് ചട്നി ഒഴിക്കുക, ഇതൊഴിക്കുക, സാമ്പാറൊക്കെ പിന്നെ ഇതിൽ മുക്കുക, തിന്നുക. ഫുഡ് കഴിച്ചാൽ എന്നാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബാക്കി അങ്ങനെ നോക്കാം. നമ്മളങ്ങനെ ഫുഡും കാര്യങ്ങളും കഴിച്ച് കഴിഞ്ഞ് ഇപ്പോൾ പോവാം. ഇവിടുന്ന് നേരെ കൊടൈക്കനാലിലേക്ക് വിടും, അല്ലെങ്കിൽ നേരെ പഴഞ്ഞി പോയിട്ട് സ്റ്റേ അടിച്ചിട്ട് അവിടെ നിന്ന് നാളെ കൊടൈക്കനാലിൽ പോയിക്കും. ഒക്കെ അവിടെ എപ്പോഴാണ് എത്തുന്നുള്ള രീതിയിലേക്കും ബാക്കി കാര്യങ്ങളൊക്കെ. ഇവിടുത്തെ ഫുഡ് കൊള്ളാം. ഇവിടുത്തെ ചട്നിയും സാമ്പാറൊക്കെ അടിപൊളിയും. ദോശ നമ്മൾ മസാല ദോശ കഴിച്ച്, ചട്നിയും സാമ്പാറൊക്കെ നല്ല രസമുണ്ട്. മോശം പറയാനൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്. ടോയ്ലറ്റൊക്കെ നല്ല വൃത്തിയുണ്ട്, ഫുഡും രസമുണ്ട്. പിന്നെ നമുക്ക് നേരെ ഇനി കൊടൈക്കനാലിലേക്ക് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഫസ്റ്റ് ടൗൺ എത്തിയിട്ടുണ്ട്. ടൗണിൽ തന്നെ പറയാം. അവിടെ ഒടുക്കത്തെ ചൂടാണ്. അപ്പോൾ നേരത്തെ ഊട്ടിന്നാകെ എത്ര 2 സ്വെറ്ററും 2 ജാക്കറ്റും ഒരു ഇതൊക്കെ ഇട്ടിട്ടും തണുപ്പടിച്ചപ്പോൾ ഇവിടെ ഇപ്പോൾ ഒറ്റ ഇതുപോലും ഇടാൻ പറ്റുന്നില്ല. നല്ല രീതിയിൽ ചൂടുണ്ട്, നല്ല പൊടിക്കാറ്റും. വണ്ടി പോകുന്നതിൻ്റെ ലോറീൻ്റെ ഒക്കെ പൊടി പോകുന്നതിൻ്റെ നല്ല രീതിയിൽ പൊടിക്കാറ്റും വരുന്നുണ്ട്. പൊടിയെന്ന് വെച്ചാൽ ഒടുക്കത്തെ പൊടിയാണ്. ഹെൽമെറ്റൊക്കെ ഇല്ലെങ്കിൽ കണ്ണിൽ പൊടിയാവില്ലത്. നമ്മൾ ഫുൾ ഫേസ് ഹെൽമെറ്റ് ആയതുകൊണ്ട് നമുക്ക് വലിയൊരു സീന് വരുന്നില്ല, കണ്ണിലേക്കൊന്നും പൊടി പോകില്ല വൈസർ ആത്തിയ പിന്നെ. പക്ഷെ ഇത് ഫുൾ ഫേസ് അല്ലാത്തവർക്ക് എന്ത് ചെയ്യും, ഫുള്ള് കണ്ണ് പൊടി പോയിട്ട്. എത്ര ലോറി പോകുന്നതിനാണ് തോന്നുന്നു ഇങ്ങനെ പൊടി വരുന്നത്, ലോറിയും ബസ്സും ഒക്കെ. ഒന്നാമത് ഇവിടെ ഒരു ചെറിയ റോഡുമാണ്, വലിയ വീതി ഇല്ല റോഡിന്. അതിനോണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ പൊടി.
ഗായ്സ് നമ്മളിവിടെ പളനിയിൽ എത്തിയിട്ടുണ്ട്. ഇത് ആ കാണുന്ന കുന്നാണ് പളനി കുന്ന് വരുന്നത്. കേട്ടോ അറിയില്ല. ഇവിടെ പളനിയിൽ എത്തിയിട്ടുണ്ട്. പളനിയിൽ നമ്മളിങ്ങനെ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് റൂം എടുക്കണം, ഒന്ന് കിടക്കണം, ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ അതാണ് അടുത്തുള്ളതിന്. എന്നിട്ട് ഇവിടുന്ന് നാളെയാണ് കൊടൈക്കനാലിലേക്ക് പോകുന്നത്. അപ്പോൾ ഇനി കുറച്ച് റൂം എടുക്കാനുള്ള കാര്യങ്ങൾ നോക്കട്ടെ. അത് നമുക്ക് അമ്പലത്തിൻ്റെ ഭാഗത്ത് തന്നെ റൂം എടുക്കാൻ എത്രയും നല്ലത്. എന്തായാലും നോക്കാം. ആദ്യം ഫുഡും കഴിക്കണം. നമുക്ക് ഉച്ചത്തെ ഫുഡ് തന്നെ കഴിക്കില്ല. അപ്പോൾ ആദ്യം കഴിച്ചിട്ട് ബാക്കി നോക്കട്ടെ. ആ കാണുന്നതാണ് പളനി ടെമ്പിള്. പഴനി അമ്പലം കുന്നാണ് വരുന്നത്. കുന്നിൽ ഏറ്റവും ടോപ്പിൽ. നമുക്ക് അവിടെ നിന്ന് എന്തായാലും പോകണം, അമ്പലത്തിൽ എന്തായാലും പോകണം. പിന്നെ അവിടെ റൂമിൻ്റെ കാര്യം നോക്കണം. രാത്രി ആയാലും ഒന്ന് അടിപൊളി ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റപ്പ് ആയിരിക്കും. അവിടെ എന്താ പിരിവ് അങ്ങനത്തെ ഉണ്ടല്ലോ. ബൈക്കിന് സീനില്ലേ? ബൈക്കിന് മറ്റേ ടോക്കൺ എടുക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. കാറിന് മാത്രമേ ടോക്കൺ ഉള്ളൂ. ഓക്കേ, ഇതാ റൂംസ്. റൂംസ് അവൈലബിള്. ഇവിടെ നോക്കണോ? പറഞ്ഞേ ഇവിടെ റെൻ്റ് എത്ര ചോദിച്ചോ കാര്യം. കാർഡുണ്ടോ ചോദിക്കേ? കാർഡ് ഇല്ലെങ്കിൽ മൂഞ്ചു. $750. അത് ചോദിച്ചോ, എത്ര രൂപ ചോദിച്ചോക്കും? ഒറ്റ ഉണ്ടെന്ന് ചോദിച്ചോട്ടെ. വൃത്തിയുണ്ടോ? ആ ആ ചോദിച്ചോട്ടെ. ഹോട്ടൽ VPS ഗ്രാൻഡ്. നിങ്ങളിവിടെ തന്നെ? ആ കോഴിക്കോട് അറിയോ? കോഴിക്കോടോ? ഇപ്പോൾ തിരക്കുണ്ടാണല്ലോ ഇവിടെ. തിരക്കുണ്ടോ? കുറവാ? ഓണത്തിന് നല്ല തിരക്കല്ലേ? ഇവിടെ കുറവാ? അമ്പലത്തില് ദീപാവലി എന്നിട്ട് വരും. ദീപാവലി കഴിഞ്ഞാൽ സൂറമ്പൂർ കഴിഞ്ഞാൽ നമ്പർ 1 തിരക്ക്. പിന്നെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ലല്ലേ? മലയാളം എങ്ങനെ അറിയാം? മലയാളിയാ? എവിടെയാ? തൃശ്ശൂർ. ആ ചെറുപ്പത്തിലൊന്നും ഇവിടെ. പേരെന്താ? പേര്? പഴഞ്ഞി. വണ്ടി പാർക്കുന്ന സെക്യൂരിറ്റിയെല്ലാം ഇருக்கு. എന്തായി? 1100? നോൺ AC. അവിടെ 750, 950 നല്ല ഡീലക്സ് റൂം, നല്ല വൃത്തി കൂടുതൽ. റൂം കണ്ടിട്ട് ഇവിടെ പോയാലും പൈസ നോക്കാറില്ല, റൂം കാണണം. അവിടെ എവിടെ പോയാലും അവിടെ പോയാലും ആദ്യ റൂം കാണുക. കണ്ടിട്ട് വാങ്ങാം. വണ്ടി കണ്ടിട്ട് വരാം. കാണുന്ന ചിലവൊന്നുമില്ലല്ലോ. ഏതാ അതാണോ? വണ്ടി കണ്ടു. വണ്ടി എടുത്ത് വാങ്ങും. ഒരു വണ്ടി എന്ത് വണ്ടിയാ? ഒരു വണ്ടി. ഏതാ അതല്ലേ? അത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. അത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
റൂം കണ്ടിട്ട് ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി എന്നൊക്കെ. അപ്പോൾ റൂം ജസ്റ്റ് നോക്കാം. ആദ്യം കാർഡ് എടുക്കുമോ നോക്കണം. നമ്മളെ കാർഡല്ല, കൈമ പൈസ ഇല്ല. അപ്പോൾ കാർഡ് എടുക്കുമെന്ന് നോക്കാം. റൂം ഇഷ്ടപ്പെട്ട ഇവിടുന്ന് റൂം എടുക്കുന്ന ഫ്രഷ് ആവുക, അമ്പലത്തിൽ പോവുക. അതാണ് അടുത്ത പ്ലാൻ. ഓക്കെ. നോണേജ് മതി. എന്തിനാ ഈസിയൊക്കെ നാളെ കാല് 24 hours. റൂം ഒന്ന് ഇഷ്ടപ്പെട്ടു. കംപ്ലീറ്റ് കിട്ടും. അതിലേക്ക് കിട്ടും. ഹെഡ്സെറ്റ് ഒന്ന് ചാർജ് ചെയ്യണം. ഹെഡ്സെറ്റ് അങ്ങനെ വരുന്ന സമയത്ത് ചാർജ് ചെയ്താൽ ഇപ്പം ചാർജ് ഉണ്ടാവുമെന്ന് തന്നെ അറിയില്ല. ഇപ്പോൾ റൂം കാണാൻ വേണ്ടി പോവാണ്. വേറെ കുഴപ്പമില്ല. അതെന്തിനാ കുഴപ്പമില്ല. ഗൈസ്, അപ്പം നമ്മൾ റൂം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെ താഴെ പോയിട്ട് സാധനങ്ങൾ ഫുള്ള് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവരണം. എന്നിട്ട് ഒന്ന് കിടക്കണം, കുളിക്കണം ആദ്യം ഒന്ന്, എന്നിട്ട് കിടക്കണം. അപ്പോൾ ബാക്കി പരിപാടി നോക്കട്ടെ.